ആഹാ, ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടല്ലോ. 15 ലക്ഷം രൂപ കിട്ടിയല്ലടാ തോമാച്ചോ. എന്തോ എന്നിട്ട് ഇവർ എത്ര കിട്ടിയെന്നാ നമ്മളോട് പറഞ്ഞേ? ഓ തീരെ കുറവാന്നേ. ഗുരുദക്ഷിണ തരാത്തതിന്റെ ആണ്. നിന്റെ ഡെസ്കിൽ നിന്നല്ല ന്യൂസ് പോയത്? അതെ, ഞാൻ തന്നെയാ കൊടുത്തേ. വ്യാജ വാർത്തയൊന്നും അല്ലല്ലോ. സാറ് സെലിബ്രിറ്റി ആയല്ലോ. ഓൺലൈൻ റബ്ബി കളിച്ച ഒരു പോലീസുകാരന് 15 ലക്ഷം രൂപ കിട്ടും. നിങ്ങൾക്ക് ഈ വാർത്ത കിട്ടും മതിയായില്ലേ? എങ്ങനെ മതിയാവനാ? നിന്റെ വാർത്തയല്ലേ?